പദവിയിലുയർന്നൊരു മുസ്ലിം യുവജന സംഘമിതാണ് മുന്നേറ്റത്തിൻ പാതയിലായി. ഇന്ന് വൈകുന്നേരം 8 മണിക്ക് അക്ഷരധാരയിലൂടെ ആദർശത്തെ അവതരിപ്പിച്ച് അനുവാചക ഹൃത്തടങ്ങളെ അഹദിയത്തിന്റെ അനുഭവാനുഭൂതികളിലേക്ക് അനുഗമിച്ച അനുഗ്രഹീത പ്രഭാഷകൻ അൽ ഹഫിള് കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി അൽ ഖാസിമി നമ്മെ അഭിമുഖീകരിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ ഏവരെയും ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. മർഹൂം PVS മുസ്തഫ പൂക്കോയത്തങ്ങൾ നഗർ തേക്കിൻകോടിലേക്ക്. താരകമലരുകൾ ചേർന്നു തിളങ്ങി തേക്കിൻകോടിന്. നാളെ വൈകുന്നേരം 8 മണിക്ക് ആയിരങ്ങളുടെ നീറുന്ന 100 പ്രശ്നങ്ങൾ രാജാതിരാജന്റെ ദർബാറിലേക്ക് നേരിട്ട് സമർപ്പിക്കാൻ കെൽപ്പുറ്റ ബഹുമാന്യ പണ്ഡിതൻ ഷെയ്ഖുന മോര്യാട് ഉസ്താദ് ദുആ സമ്മേളനത്തിന് നേതൃത്വം നൽകുമ്പോൾ ഏവരെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. തേക്കിൻകോട് മർഹൂം PVS മുസ്തഫ പൂക്കോയത്തങ്ങൾ നഗറിലേക്ക്. ആരവമായുയരട്ടെ നാട്ടിൽ MYS അബദാനം, ആശ്രയമരുളും യുവജന സംഘം.